എല്ലാവർക്കും എഫ്ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. ഇതിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് പാട്ടും റിംഗ് ടൂണും ലൈവ് വാൾപേപ്പറിലാണ് ഡൗൺലോഡ് ചെയ്യാനും. നമുക്കൊന്ന് നോക്കി നോക്കുക ഏതാണ്. ഇത് ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ആക്കുമ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ലോഡാകും. അതിനുശേഷം ടേംസ് ഓഫ് സർവീസ് കണ്ടിന്യൂ എടുക്കാം. ഇത് ഫസ്റ്റ് ഓപ്പൺ ചെയ്ത ആട് വാൾപേപ്പേഴ്സ് ആവണം. ഫീച്ചേഴ്സ് ഉണ്ടാവും, കുറച്ച് ഡിസ്കവറിൽ കാറ്റഗറീസ് നോക്കി എടുക്കാം. പിന്നെ ലൈവ് വാൾപേപ്പേഴ്സ് ഉണ്ടാവും. നമുക്ക് സെർച്ച് ബട്ടണിൽ സെർച്ച് ചെയ്യാം. ഫീച്ചർ ഉണ്ട്, റീസെൻ്റ് ഉണ്ട്, പോപ്പുലർ. എൻ്റെതായ റിംഗ് ടൂൺസാണുള്ളത്. ഒരുപാട് റിംഗ് ടൂൺസ് ഇതിലുണ്ട്. ഇഷ്ടമുള്ള ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമുക്ക് ഇവിടെ റിംഗ് ടൂൺ സെർച്ച് ചെയ്തിട്ടും കണ്ടുപിടിക്കാം. റിംഗ് ടൂൺസ് ടച്ച് ചെയ്തതിന് ശേഷം ഇതിൽ കാണിക്കുന്ന പോലെ സ്വൈപ്പ് ചെയ്യുക. പ്ലേ ബട്ടൺ ഒക്കെ പ്ലേയുടെ സെൻറ്ററിൽ റൗണ്ടിൽ ഡൗൺലോഡ് ബട്ടൺ ഉണ്ട്. അത് തൊട്ടാലേ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ചെയ്യാം. റിംഗ് ടൂൺസ് ആവശ്യമുള്ള എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുകഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിൽ നമുക്ക് വിഡ്ജറ്റ്സും ഡൗൺലോഡ് ചെയ്തെടുക്കാനാവും. ആവശ്യത്തിന്